ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു കാനഡ. നൈസ് ടു മീറ്റ് യു. നിങ്ങളെ കാനഡയിലോട്ട് വെൽക്കം ചെയ്തിട്ട് ഒരുപാട് നാളായി. സോറി കേട്ടോ, ഞാൻ ഡ്യൂട്ടി സംബന്ധമായിട്ട് ഭയങ്കര തിരക്കിലായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എന്നത്തെയും പോലെ ഇപ്രാവശ്യം വേണം കേട്ടോ. നമ്മളിന്ന് പോകുന്നത് ഒരു സൂവിലേക്കാണ്. ഒരു പുതുമയുള്ള ഒരു സൂ ആണ്. അത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് വളരെ പുതുമ തോന്നി. ഒരുപാട് മൃഗങ്ങളൊന്നുമില്ല, എങ്കിലും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ പറഞ്ഞ് അലമ്പാക്കുന്നില്ല. നമുക്ക് 2 ബസ് കയറി വേണം പോകാൻ. ഒരു 470 ബസ്സും കോട്ട് വെച്ച് വന്ന്, അത് കഴിഞ്ഞ് ബ്രൗൺസൂക്ക് എന്ന് പറഞ്ഞ സ്റ്റാൻഡിൽ നിന്ന് 419. അപ്പോൾ ഈ 2 ബസ് കയറി നമുക്ക് വേണം പോകാൻ. 1 മണിക്കൂറോളം യാത്രയുണ്ട്. അപ്പോൾ നമുക്ക് പോവല്ലേ? ബായോ. കോട്ടച്ചുവിൽ ഇറങ്ങി 470 ബസ്സിൽ കയറി ഹൈവേ കൂടെ ബസ് പറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അരമണിക്കൂർ യാത്ര ഉണ്ടെങ്കിലും 2 സ്റ്റോപ്പേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ എത്തും. എക്സ്പ്രസ് ബസ്സാണ്. അപ്പം നമുക്ക് ബ്രൗൺസ്വിക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങണം. അവിടുത്തെ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് 419 ബസ്സിൽ കയറിയിട്ട് വേണം നമ്മുടെ സൂവിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ബ്രൗൺസ്വിക്ക് സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇറങ്ങാം. ബ്രൗൺസ്വിക്കിൽ ഇറങ്ങി ലെക്സസ് ഷോറൂമിൻ്റെ മുമ്പിലുള്ള ബസ് സ്റ്റോപ്പിൽ ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബസ് 419 വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബസ്സിൽ കയറാം. ബാക്കി വിശേഷം ബസ്സിലിരുന്ന് പറയാം. ഫാമുകളെയൊക്കെ പിന്നിലാക്കിക്കൊണ്ട് ബസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഡ്രൈവർ സമ്മറിലും കൂളായിട്ട് ഷോട്ടൊക്കെ ഇട്ട് വണ്ടി ഓടിക്കുന്നു. ഇവിടെ പോസ്റ്റ്മാൻമാരൊക്കെ ഷോട്ടാണ് ഈ സമ്മറിൽ ഇട്ടെന്ന് കണ്ടിരിക്കുന്നത്. നമ്മുടെ സൂ എക്കോമ്യൂസിയത്തിൻ്റെ ബോർഡ് കാണാം. എത്താറായിട്ടുണ്ട്. 1 കിലോമീറ്ററേ ഉള്ളൂ. ഈ റോഡ് കണ്ടിട്ട് നല്ല പരിചയം തോന്നുന്നുണ്ടല്ലോ. യെസ്, മലമ്പുഴ ആനക്കല്ല് റൂട്ടിൽ ഈ ഒരു ഇതേപോലെയുള്ള വഴിയുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വഴി. അപ്പോൾ പിള്ളേർ ചാടി ഇറങ്ങി നമ്മളെ എക്കോ മ്യൂസിയത്തിലെത്തി. അപ്പം സൂവിൽ എത്തിയിട്ടാ. നമുക്ക് പോയി നോക്കാം എന്തൊക്കെയുള്ളതെന്ന്. അപ്പോൾ നേരെ നമുക്ക് സൂവിലോട്ട് പോവാം. പയ്യെ മുന്നോട്ട് നടന്നു നീങ്ങിയപ്പോൾ ചൂരൽക്കാട് പോലെയുള്ള ഒരു കൂട്ടം കാട് ഇവിടെ കണ്ടു. ഇത് സ്ട്രോബെറി പറിക്കാൻ പോയപ്പോൾ അവിടെയും ഇത് ധാരാളം കണ്ടിട്ടുണ്ടായിരുന്നു. റിസപ്ഷനിലേക്ക് പോകാനുള്ള ആരോ മാർക്ക് കണ്ടു. പയ്യെ റിസപ്ഷനിലേക്ക് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹരിതാവും പച്ചപ്പും വാരി വെതറിയിട്ടുണ്ട് കേട്ടോ. ഒരു എക്സ്ട്രാ പച്ചപ്പ് എല്ലാത്തിനും തോന്നുന്നുണ്ട്. ഈ ഒരു കോമ്പൗണ്ടിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് തന്നെ അപ്പുറത്ത് ബസ്സിന് വന്നപ്പോൾ ഫാം കണ്ടിട്ടുണ്ടായിരുന്നു. പൊട്ടറ്റോ ഫാമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ പാർക്കിങ്ങിലെത്തി. ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഒരു കരടിയുടെ ഫോട്ടോ കൊടുത്തിട്ട് അതിൽ 2 മീറ്റർ അകലം പാലിക്കാൻ എഴുതിയിട്ടുണ്ട്. കരടിക്ക് 2 മീറ്റർ വലുപ്പം ഉണ്ടോ, അതുകൊണ്ടാണോ അങ്ങനെ എഴുതിയത് അറിയത്തില്ല. എന്തായാലും ഇഷ്ടംപോലെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പം നമുക്ക് പയ്യെ മുന്നോട്ട് പോവാം. ഒരു പലതരത്തിലുള്ള മൃഗങ്ങളുടെ കാൽപ്പാട് വെച്ചിട്ട് 2 മീറ്റർ അകലം പാലിക്കാൻ വേണ്ടി പിന്നെ അവർ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മാസ്ക് നിർബന്ധമാണ്. നമ്മൾ റിസപ്ഷൻ്റെ മുമ്പിലെത്തി. അവിടെ മുമ്പിൽ തന്നെ ഒരു ക്രിസ്മസ് ട്രീ വളർന്ന് പന്തലിച്ച് നിൽപ്പുണ്ട് നല്ല ഭംഗിയിൽ. അപ്പോൾ നമുക്ക് ഓഫീസിലോട്ട് കയറാം. എല്ലാം തടി കൊണ്ടാണ് ഓഫീസെല്ലാം പണിതിരിക്കുന്നത്. ഫ്രണ്ടിൽ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു ബൾബ് കത്തി നിൽപ്പുണ്ട്. നമുക്ക് ഫ്രണ്ടിൽ തന്നെ കാണാം. പിള്ളേർക്കും വലിയവർക്കുള്ള ടിക്കറ്റ് റേറ്റൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഉള്ളോട്ട് പോവാം. മൃഗങ്ങളുടെ ഫോട്ടോ പതിച്ചിട്ടുള്ള മാസ്ക്, ക്യാപ്പുകളൊക്കെ ഉണ്ട്. നമ്മുടെ ഫ്രണ്ട് ടിക്കറ്റ് ഓൺലൈനിൽ ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ ബാർകോഡ് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാവരെയും ബാർകോഡ് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പടപടാന്ന് ബാർകോഡെല്ലാം സ്കാൻ ചെയ്ത് കഴിഞ്ഞു. Perfect, no problem. Thank you. Have a good day too. Bye.
മൃഗങ്ങൾക്കും പക്ഷികൾക്കും മീനുകൾക്കൊന്നും ഭക്ഷണം കൊടുക്കരുത്, ഭക്ഷണമായിട്ട് അകത്ത് പോകാനും പാടില്ല എന്നുള്ള സൈൻ കണ്ടു. ഡോറ് തുറന്ന് പുറത്തിറങ്ങി ലെഫ്റ്റ് സൈഡിലായിട്ട് എക്സിറ്റ് കണ്ടു. റൈറ്റ് സൈഡിലേക്കാണ് അപ്പോൾ നമുക്ക് പോകേണ്ടത്. റൈറ്റ് സൈഡിലൂടെ കറങ്ങി ലാസ്റ്റ് ഇതിൽ തന്നെ എത്തും. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ചെന്നെത്തിയത് റഫ് ലെഗ്ഡ് ഹാക്ക്, ഒരു പരുന്തിൻ്റെ കൂട്ടിലാണ് കേട്ടോ. പരുന്ത് ഒക്കെ ഉച്ച സമയമുണ്ട്, വിശ്രമിക്കാന്ന് തോന്നുന്നു. ആ മാനു തിരിച്ചു വരുമ്പോ വെള്ളപ്പൊക്കോ താന്നു പോവും. ഇല്ല, പാമ്പല്ലടാ സംഭവം. റെഡ് ഫോക്സിനെ ഞങ്ങൾ ഒരുപാട് നോക്കിയെങ്കിലും കണ്ടില്ല. ആ ഒരു ഗുഹ പോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് അതിന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അതിനുള്ളിൽ കിടന്ന് ഉറങ്ങുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. കുറുക്കനെ കണ്ടില്ല. ഞങ്ങൾ നേരെ വീണ്ടും മുന്നോട്ട് നടന്നു. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആട്ടാ. ആടുന്നുണ്ട്. എന്റെ പൊന്നേ റോസ്മേ, ഉണ്ടായിരുന്നു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വെള്ളത്തിലോട്ട് പോകുന്നുള്ള വീഡിയോക്കെ ഉണ്ടായിരുന്നു. എന്നാലും നല്ല സൂപ്പറായിട്ടുണ്ട്. സമയം ഉച്ചയ്ക്ക് 3:15 വിശക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ മുന്നോട്ട് നടന്നപ്പോഴാണ് നോക്കുമ്പോൾ ഒരു ആപ്പിളിൻ്റെ മരം നിൽക്കുന്നു. നിറയെ ആപ്പിളുമായിട്ട് ഇങ്ങനെ എന്താ പറയുക പൂത്ത് ഒലഞ്ഞ് നിൽക്കുകയാണ്. ആപ്പിൾ പൂത്ത് ഒലഞ്ഞിട്ട്. അപ്പം ആദ്യമായിട്ടാണ് ആപ്പിള് മരത്തെ നിൽക്കുന്നത് കാണുന്നത്. അത് ഫുള്ളായിട്ട് അങ്ങോട്ട് ക്യാമറയ്ക്കുള്ളിലാക്കി. നല്ല വിശക്കുന്നുണ്ട്. ഇതെടുത്ത് വേണ്ടി വേണം രണ്ടെണ്ണം പറിച്ച് തിന്നാൻ വേണ്ടിയിട്ട്. ആപ്പിൾ ആദ്യമായിട്ട് മരത്തേൽ കണ്ട എക്സൈറ്റ്മെൻറ്റിൽ പറഞ്ഞുകൊണ്ട് പറിച്ച് കൂടെ വിശപ്പും കൂടെ ആകുമ്പോഴത്തേക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു കടി അങ്ങ് കടിച്ചു. ഒരു കടിയിൽ നിർത്താൻ പറ്റുന്നില്ല. നല്ല ടേസ്റ്റാണ്. ആ ഫ്രഷ്നെസ്സും ആ ഒരു ഗ്രീൻ ആപ്പിളിൻ്റെ പുളിയും മധുരവും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഗ്രീൻ ആപ്പിളൊക്കെ കഴിച്ച് മുന്നോട്ട് നടന്നപ്പോഴാണ് ഒരു അക്വേറിയം കണ്ടത്. വലിയൊരു അക്വേറിയമാണ്. അതിൽ നോക്കുമ്പോൾ നീർന്ന ഊളിയിട്ട് നടപ്പുണ്ട്. പിള്ളേർ കണ്ടിട്ട് സീലാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കുന്തിപ്പുഴയിലും
നീർനായുണ്ട് എൻ്റെ വീടിൻ്റെ താഴെയുള്ള പുഴയിൽ. പക്ഷെ ഇത്ര വ്യക്തമായിട്ട് കാണാൻ സാധിക്കാറില്ല. നമ്മളെ കാണുമ്പോഴേ വെള്ളത്തിലേക്ക് ഓടിയിട്ട് പോകും. അദ്ദേഹം നല്ലൊരു കലാകാരനാണ് കേട്ടോ. ഞങ്ങളെല്ലാവരെയും പിള്ളേരെല്ലാം നന്നായിട്ട് രസിപ്പിച്ച് സന്തോഷിപ്പിച്ച് പുള്ളി ഇച്ചിരി അപ്പുറത്തോട്ട് നീന്തി പോയി. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ഈ കണ്ട അക്വേറിയത്തിൻ്റെ മേൽഭാഗത്ത് നല്ല ഭംഗിയാണ് കാണാൻ. ഇവിടുന്ന് താഴത്തോട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. നമ്മളെ കണ്ടപാടെ നീർന്ന അടുത്തോട്ട് നീന്തി വരുവാണ്. നല്ല ഇണക്കമുണ്ട് കേട്ടോ സാധനത്തിന്. നമ്മുടെ അടുത്ത് എന്തെങ്കിലും കിട്ടുന്നതുകൊണ്ടായിരിക്കണം ഞങ്ങളെല്ലാവരെയും മാറി നോക്കുമായിരുന്നു. പക്ഷേ ഒന്നും കൊടുക്കണ്ടെന്ന് അവിടുത്തെ ബോർഡെല്ലാം വെച്ചാൽ നമ്മളത് നിയമം പാലിക്കണമല്ലോ. ഒന്നും കൊടുത്തില്ല. ആമ അടി ഇരുന്ന് നോക്ക്, ഇരുന്ന് കാണാം. ഇതേ ആമേനെ കണ്ട് മുന്നോട്ട് പോയപ്പം ഫിഷറിൻ്റെ ബോർഡ് കാണുന്നു. ഫിഷർ കോട്ടുവായൊക്കെ ഇട്ട് ഇരിക്കുന്നു. ഇത് മാംസബുക്കാണ്. പക്ഷികളൊക്കെ തിന്നും, അതുപോലെ മറ്റുള്ള മൃഗങ്ങളെ ബാക്കിയിട്ട് തിന്നിട്ട് പോകാൻ. കരടി, ബ്ലാക്ക് ബെയർ, പിള്ളേർ ടെഡി ബെയർ, ബെയർ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല ശരിക്ക് ടി വിയിലല്ലാണ്ട്. പിന്നെ കൊച്ചു ടി വിയിൽ എന്തോ ഒരു ഇതുണ്ടല്ലോ, കരടിയുടെ എന്തോ കാർട്ടൂണൊക്കെ ഉണ്ട്. പിള്ളേർ ഭയങ്കര എക്സൈറ്റഡ് ആണ് കരടീനെ ആദ്യമായിട്ട് കണ്ടപ്പോഴത്തേക്ക്. ഞാനും വളരെ എക്സൈറ്റഡ് ആണ് കേട്ടോ, കാരണം ആദ്യമായിട്ടാണ് കരടീനെ കാണുന്നത്. എല്ലാവരും ഉച്ചവിശ്രമത്തിലാണ്. ഈയൊരു ഇതിൻ്റെ ബോർഡ് കണ്ടില്ല കേട്ടോ, ഈയൊരു മൃഗത്തിൻ്റെ ബോർഡ് കണ്ടില്ല. ചെറിയൊരു പട്ടിയുടെ പോലെ ഷേപ്പ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേ ചെന്നായ, ദൂരെ നിന്ന് ചെന്നായനെ കണ്ടു. വോൾഫിനെ അടുത്തോട്ട് പോവാം. ചെന്നായുടെ പോലെ ഒച്ച ഒന്നും ഉണ്ടാക്കരുതെന്ന് പ്രത്യേകം ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഗ്രേ വോൾഫ് ആണ്, എന്ത് വോൾഫായാലും വേണ്ടില്ല. അത് ഈ പറഞ്ഞ പോലെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാവരും മന്ദഗതിയിലാണ്, ഉച്ച സമയം കൊണ്ടായിരിക്കണം. കാഴ്ചകളൊക്കെ അവസാനിക്കാറായി. മരപ്പലക ഭാഗ്യ വഴിയിലൂടെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മാൻപേടയെ നോക്കിയിട്ട്, വെള്ള വാലുള്ള മാന്. ശരിയാണ്, അതിൻ്റെ വാലിൽ വെള്ള നിറം ഉണ്ട് കേട്ടോ. വാലിനകത്ത് ചെറുതായിട്ട് വെള്ള നിറമൊക്കെ ഉണ്ട്. പിന്നെ സീസൺ വീണ്ടും തണുപ്പ് തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ചെറുതായിട്ട് തണുപ്പ് തുടങ്ങിയിട്ടുണ്ട് വൈകുന്നേരങ്ങളിൽ. അതേപോലെ തന്നെ ഇനിയിപ്പം ഇല പൊഴിയുന്ന കാലം, ഓട്ടം സീസൺ
ആവാറായി, ആപ്പിൾ പിക്കിങ് ആവാറായി. കഴിയുമ്പോഴത്തേക്ക് മഞ്ഞ് പൊഴിയാറാവും. സൂവിനെ പറ്റിയും സൂവിലെ മൃഗങ്ങളെ പറ്റിയും ഈ ഒരു ആശയത്തെ പറ്റിയെല്ലാം അവിടെ ഒരാൾ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. കുറേ ജൂതന്മാരും അവിടെ ഉണ്ട്. ജൂയിഷ് കമ്മ്യൂണിറ്റി വലിയ ഒരു കമ്മ്യൂണിറ്റിയാണ് ഇവിടെ. നമ്മുടെ അവസാനത്തെ ഇനമായ സ്നോയി ഓൾ, വെള്ളി മൂങ്ങ എന്ന് പറയാല്ലേ, വെള്ളി മൂങ്ങയാണ് നമ്മുടെ അവസാനത്തെ ഐറ്റം. വെള്ളി മൂങ്ങ ഒക്കെ കണ്ട് പുറത്തിറങ്ങി. പിള്ളേർക്ക് കുറേ കൂടെ മൃഗങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. എങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഹാവ് എ ബ്ലെസ്ഡ് ഡേ. ദൈവം അനുഗ്രഹിക്കട്ടെ.